കാര്യം ഉണ്ടായിരുന്നത് എന്താണെന്നറിയോ, ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു പോണ ഒരു കാര്യമുണ്ടല്ലോ. കാരണം എന്നെ പിള്ളേരെ നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ. ഇതൊരു ഇതൊരു പുതുതലമുറ സംഗീതമാണല്ലോ. അപ്പം എന്നെ അറിയാത്ത അമ്മമാരും അപ്പന്മാരുണ്ട് ഇവിടെ, ഇഷ്ടംമാതിരി ആൾക്കാരാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അത് വന്നപ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു. ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചാണല്ലോ, എന്നെ വേടൻ എന്നാണ് വിളിക്കുന്നത്. ഹിരൺദാസ് എന്നാണ് എൻ്റെ യഥാർത്ഥ പേര്. പുതുതലമുറ സംഗീതമായ റാപ്പിനെയാണ് ഞാൻ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ ഒരുപാട് അച്ഛനമ്മമാർക്ക് എൻ്റെ പാട്ട് കേട്ടിട്ട് ഇവൻ എന്ത് തേങ്ങയാണ് ഈ പാടണെന്നൊക്കെ തോന്നിപ്പോകാം. എന്നോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. പക്ഷെ എൻ്റെ വരികളിൽ പതിരില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എൻ്റെ പാട്ടുകളൊന്ന് കേട്ടു നോക്കുക. ഹേമന്തേ, കഥയാ. വെടികൊണ്ടു തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറും കഥകൾ, കാൽപന്ത് കളിക്കുന്ന കളത്തില് പല ഷെല്ല് പതിക്കുന്ന കഥകൾ, പല തലമുറകളായി വളർന്ന മണ്ണില് തരം കെട്ടുപോയ കഥകൾ. കഥകള്, ഓ കഥകള്, കഥകള്. വാപ്പാന്റെ മാറില്, ഉമ്മാന്റെ ചൂരില്, മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. ഇതിനകത്ത് ഞാനൊരു വരി എഴുതണ്ടേ? അതിങ്ങനെയാണ്: എൻ്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണുപോയല്ലോ, എൻ്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ പുകയും തീർന്നല്ലോ. ഇത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിരിക്കാൻ വഴിയില്ല. നമ്മുടെ നാട്ടിലുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും കേട്ടിരിക്കാൻ വഴിയില്ല. ഇത് യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UN-ന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എൻ്റെ ഇടത് കൈയിൽ ഒരു ഒലിവിന്റെ ചില്ലയും എൻ്റെ വലത് കൈയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എൻ്റെ ഇടത് കൈയിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. ഹേമന്തേ, കഥകള്, കഥകൾ. പോടാ പോടാ. കഥകൾ, കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. കഥകള്, കഥകൾ. കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. വെടികൊണ്ടു തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറ് കഥകൾ, കാൽപന്ത് കളിക്കുന്ന കളത്തിലെ പല ഷെല്ല് പതിക്കുന്ന കഥകൾ, പല തലമുറകളായി വളർന്ന മണ്ണിന് തരം കെട്ടുപോയ കഥകൾ. കഥകള്, ഓ കഥകള്. പാപ്പന്റെ മാറില്, ഉമ്മാന്റെ ചൂരില്, കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. വാപ്പന്റെ മാറില്, ഉമ്മാന്റെ ചൂരില്, മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരില്. എന്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. എന്റെ ഇടത് കൈയിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കൈയിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. മനസ്സ് പൂരയാണല്ലോ. പ്രാക്ടീസ് ചെയ്താൽ 2 മിനിറ്റ് ഇല്ല. അത് ഈ കവിത 2 മിനിറ്റ് ഇല്ല. 2 മിനിറ്റ് ഇല്ല ഈ കവിത. പക്ഷേ കണ്ണാ, ഞാൻ കേൾക്കണ്ട നീ വിളിക്കണത്. ഞാൻ ഇവിടുന്ന് നീ എന്നെ വിളിക്കുന്നുണ്ട്. ഞാൻ നിന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ടല്ലോ. നമുക്ക് സ്വാതന്ത്ര്യം എങ്ങനെ കിട്ടിയെന്നതിനെ കുറിച്ചും നമുക്ക് ആരാണ് അത് വാങ്ങി തന്നതിനെ കുറിച്ചും ലോകത്തിലെ നവോത്ഥാന നായകന്മാരെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. നമ്മളെ ഇന്ത്യയിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇതൊന്നും പഠിക്കുന്നില്ല. അടിമയായിരിക്കാനേ നിന്നെ എന്നെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ ലോകത്തിലെ വീരന്മാരെ കുറിച്ച് പഠിച്ചിരിക്കുക. ഞാൻ ഇത് പറയുന്നത് എൻ്റെ കടമയായിട്ട് വന്നിട്ടാണ് ഞാനിത് പറയുന്നത്, അല്ലേ മക്കളെ? വേടന്റെ പ്രേമപ്പാട്ടാണ്. റിലീസായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാനൊരു ഫ്ലോറിൽ വെച്ച് പാടുന്നത്. ഇത് അപ്പൊ ഈ പാട്ട് എഴുതാൻ എന്നെ സഹായിച്ച, അതായത്
പ്രേമുണ്ടായാലല്ലേ പ്രേമം എഴുതാൻ പറ്റുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട കാമുകിക്ക് ഒരുപാട് നന്ദി. ഹേമന്ത് കള്ളിക്കാട്ടിലും ചെടി കൊലൊരുത്തി ഒഴുത്തി കണ്ണാടി നെഞ്ചിലും കല്ല് വീട് കൊലൊരുത്തി ഒഴുത്തി ഒത്തിരി കണ്ണ് കണ്ണു മയറ്റി മയറ്റി എണ്ണ കറുപ്പിയെ എന്റെ കണ്ണിൽ കുരുത്തി മരിച്ചൂരം തമ്പിയെ നിന്റെ കണ്ണിൽ ഞാൻ മരിച്ചൂരം തമ്പിയെ കത്തിയരിയും സൂര്യനെ പോലെ പോലെ തൊട്ടാൽ പാറക്കല്ലും പൊട്ടും പരച്ചതോ വീണ്ടും മണ്ണിൽ തെറ്റതോ തൂക്കി നിന്റെ പേര് കവിതയോ രാത്രി കാര്യം ആത്മതയോ നിന്നെ കനവ് കാണാൻ രാത്രി നിന്റെ പേര് കവിതയോ രാത്രി ഓട്ടത്തെടുക്കാൻ ആരും എന്റെ കൺപെട്ടത് എന്റെ നാളെ പ്രേമലിനെ മോഹനലോവയെ മോഹന എന്റെ നാളെ പ്രേം എന്റെ നാളെ പ്രേമലീലയെ മോഹനലോവയെ മോഹനായേ എന്റെ നാളെ പ്രേമലീലയെ അടി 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 നിങ്ങളുടെ വെള്ളം കുടിക്കട്ടെ. ഞാൻ പുലയരെല്ലാരും കൂടി ചേരമരായാൽ എന്താ? പുലയന്റെ പുല മാറുമോ ഈ കേരളത്തിൽ? ഇതിനൊരു ശുഭം വരുമോ? പറയരെല്ലാരും കൂടി സാമ്പവരായാൽ എന്താ? പറയന്റെ പഴി മാറുമോ? എവിടെ മാറാനാണല്ലേ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം പോരാടിക്കൊണ്ടേയിരിക്കാം മക്കളെ, പോരാടിക്കൊണ്ടേയിരിക്കാം. പഠിക്കുക, അധികാരം കയ്യിലെടുക്കുക, ജനങ്ങൾക്ക് വേണ്ടി മിണ്ടുക. അത്രമാത്രം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ പണി ഞാൻ ചെയ്യണു, അത്രേനെ. ഹേമന്തേ, ഏത് പാട്ട് പോകും നമ്മള്? ഓക്കെ ഓക്കെ, സെറ്റ് കിട്ടിയിട്ട് എന്താ പോണ നമ്മള്? തെരുവിന്റെ മോനാണോ പോണേ? തെരുവിന്റെ മോനാണല്ലേ പോണത്? ഓക്കെ, ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ജനങ്ങൾക്ക്, ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനോടും എനിക്ക് നന്ദിയുണ്ട്. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, ഞാൻ പലപ്പോഴായി നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരൻ ഏതെങ്കിലും പാർട്ടിയുടെയോ ഏതെങ്കിലും ഒരു വിധത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമല്ല. വേടൻ പൊതുസ്വത്താണെന്ന് ഞാൻ തന്നെ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ നിങ്ങളുടെ കലാകാരനാണ്. എന്നെ കാണാൻ വന്ന ജനങ്ങൾക്കും ഈ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ ഗവൺമെന്റിനും എന്നെ ഒരുപാട് നന്ദികൾ. കരയല്ലേ നെഞ്ച, കരയല്ലേ ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ? കരയല്ലേ നെഞ്ച, കരയല്ലേ ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ? കരയല്ലേ നെഞ്ച, കരയല്ലേ ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ? കരയല്ലേ നെഞ്ച, കരയല്ലേ
ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ ഹേമന്ത്. കരയല്ല നെഞ്ച കരയല്ല ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല. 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 വീരൻ ഞാൻ വാക്കാണായുധം വരിയില്ലാണ് കടലും കത്തും മണ്ണില്ലൻ കാൽ തൊട്ട നാൾ മുതലാരംഭം ഈ യുദ്ധം. ഒരു വേടൻ പോരിൽ ചത്താൽ ആയിരമാളായി വീണ്ടും പിറക്കും. എരിയെങ്കിൽ മലയും തുരക്കും തുലിയെങ്കിൽ പോരിൽ മരിക്കും. വാര് മുഴുവനും എതിരിയെങ്കിലും പാട്ടുകൊണ്ട് ഞാൻ പോരി നടത്തും. തത്തുപുത്രനാ തെരുവിന്റെ രുചി അറിയില്ല മെടമാറിന്റെ. തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ. തെരുവിന്റെ മോൻ ഞാൻ പാടുന്ന പാട്ടിൽ മുറിവിന്റെ തേൻ. കരയല്ല നെഞ്ച കരയല്ല ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല. കരയല്ല നെഞ്ച കരയല്ല ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല. ഞാൻ ജനിച്ചപ്പോ കൂടെ ജനിച്ചത് പാട്ടുകള്, അത് മറച്ചു വെച്ച് ഞാൻ പശിയടക്കുവാൻ ചെയ്തത് വേട്ടകള്. പല വേട്ടകള് പല എച്ചിൽ പാത്രം കഴുകിയ കൈകള്. ആ കൈ കൊണ്ട് ഞാൻ എഴുതിയ വരികള് എല്ലാം തീകള്. തീകള് പല ഭാരമേന്തിയ തോളുകള്. നോവുകയില്ല കാലുകള് തെരുവിലുറങ്ങിയ നാളുകള്. വേട്ടയാടുന്ന ഓർമ്മകള് ഓർമ്മകളെ തിരിച്ചു വരല തിരിച്ച്. നിഴല് പോലും കൂടെ ഇല്ലാതെ തനിച്ച് നിന്നല്ലോ തനിച്ച്. കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി. കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതും വരി. കരുണ കൊതിച്ച കുരുന്ന് മനസ്സ് ഇരുമ്പ് പോലെ മാറി. കരിമ്പ് പോലെ മതിരിക്കില്ലട വേടൻ എഴുതും വരി. ഞാൻ കുതിച്ച കഞ്ഞിയിൽ ഉപ്പ് എന്റെ ഉടല് ചിന്തിയ വിയർപ്പ്. പകല് മരിച്ച സൂര്യൻ രാത്രി നിലവായി നിലയ്ക്ക് മുറപ്പ്. ഞാൻ ആദി മരത്തിൻ പേര് ആഴക്കടലിൻ നീര്. ഞാൻ ആഴക്കടലിൻ നീര് ഞാൻ ആദി മരത്തിൻ പേര്. കരയല്ല നെഞ്ച കരയല്ല ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ല. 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 കരയല്ലേ നെഞ്ച കരയല്ലേ ഇന്ന് വീണ മുറിവ് നാളെ അറിവല്ലേ. കരയല്ലേ നെഞ്ച കരയല്ലേ. ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല്ലേ തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ. ഇത് പളനിയാണ്ടവൻ കനിഞ്ഞതാണടി തങ്കമ്മേ. എന്തൊരു മനുഷ്യനാർന്നല്ലേ. മരിച്ചുപോയെന്നൊക്കെ നമുക്ക് ചിലപ്പോഴൊക്കെ വിശ്വസിക്കാൻ പറ്റാകില്ലേ. ഞാൻ കണ്ണുകൊണ്ട് കണ്ടതെല്ലാം പോയി. അത് കണ്ട് നെഞ്ച് കല്ലായി പോയി. പഴയ കാലം പാഴ് ചൊല്ലായി പോയി. എന്റെ വാനത്തിൽ താരങ്ങളെല്ലാം പോയി. എന്റെ മുറ്റത്തെ കിണറ്റിൽ നഞ്ചായി പോയി. ഞാൻ മുത്തമിട്ട ആള് മണ്ണായി പോയി. ആ മണ്ണിൽ വീണ ഞാൻ വിത്തായി പോയി. ഉയിരൊഴികെ മിച്ചമെല്ലാം പോയി. പക്ഷേ ഉയിരുണ്ടല്ലോ ഉയിര്, അത് കുഴിയിൽ വീണവന് കയറ്. ഉടലുണ്ടല്ലോ ഉടല്, നല്ല നാവികൻ ജനിക്കും കടല്. ഹേമന്ത് അയിലം കുർദിയെ ഓർമ്മയുണ്ടോ മക്കളെ? ഇല്ലല്ലോ അല്ലേ? നിങ്ങൾ വെറുതെ ഗൂഗിൾ എടുത്തിട്ടേ അയിലൻ കുർദി ഒന്ന് അടിച്ചു കൊടുത്തു. ഒരു കൊച്ചുമോൻ ഒരു കടലോരത്ത് ചത്ത് മലർന്ന് കിടക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവനാണ് അയിലം കുർദി. നിങ്ങളെപ്പോലെ എൻ്റെ പ്രിയപ്പെട്ട ഒരു അനിയനായിരുന്നവൻ. നിങ്ങളൊന്ന് നോക്കി നോക്കുക, അയിലം കുർദി ആരാണെന്ന് പഠിച്ചിരിക്കണം മക്കളെ. നിങ്ങൾ ലാവിടെ ഡാൻസ് കളിപ്പിക്കാനാ? പോലീസുകാരുള്ളപ്പോ ലാവിടെ പോവാല്ലേ? പച്ചർച്ചയില് മണ്ണ് പെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല. കൊച്ചി കായൽ ചേറ്റിയാ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയാ പോലും തിരക്ക് പിടിക്കരുത്. ഈ തിക്കും തിരക്ക് കാണിക്കരുത്. ഇത് കാണിക്കരുത്. വളരെ വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളുള്ളൂ. ഈ തിക്കും തിരക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് പരിക്ക് പറ്റുന്നത്. ഞാൻ സ്റ്റേജിൽ ഒറ്റയ്ക്കാണ് നിൽക്കണേ, എനിക്കൊരു കുഴപ്പം വരില്ല. നിങ്ങളാണ് കൂട്ടത്തോടെ നിൽക്കുന്നത്, പരിക്ക് പറ്റും. മഷിട്ട് നോക്കിയാൽ പോലും കിറുക്കന്മാർക്ക് കിട്ടൂല.
മുതൽ നിന്നെ കുളത്തിൽ നിനക്ക് പരല് പിടിക്കാൻ പറ്റൂല. ആ മച്ചനെ മറക്കല്ലേ. മനുഷ്യൻ മരിച്ച മണ്ണല്ലേ, മനസ്സ് മുഴുവൻ പുണ്ണല്ലേ. ഞാൻ കരുണമയനല്ലേ, തരുന്ന മരണം വരമല്ലേ, തളരും ഇരുമ്പ് കരമല്ലേ, പുയല് തൊടാ മരമല്ലേ, പോരും ഗുണമല്ലേ. കേക്ക് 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 കേക്ക്. തണൽ കൊതിച്ചവർക്ക് ഒറ്റമര കാടാകാം, വരണ്ട് ചത്ത മണ്ണിൽ ഒറ്റത്തുള്ളി മഴയാകാം, ഇരുണ്ട പാതയിൽ ഒരു നുറുങ്ങുവെട്ടമാകാം. നിശബ്ദരായവർക്ക് ശബ്ദമായി മാറിടാൻ നീവ. അഴികളിൽ വാക്കുകൾ അടങ്ങുകില്ല, ഒടുങ്ങുകില്ല. ആൾ മരിച്ചു പോകിലും ആശയം മരിക്കുകില്ല. തല നരച്ച പോതിലും മനമതിലൊരു നരയതില്ല. മെയ് തളർന്ന പോതിലും പൊയ് വളർന്ന കഥയതില്ല. വാ, എവിടെ മർദ്ദനങ്ങൾ അവിടെ ഉയരണം കരങ്ങൾ. എവിടെ വർഗവാദം അവിടെ ഉയരണം സ്വരങ്ങൾ. എവിടെ മനിതൻ അടിമ അവിടെ വിപ്ലവങ്ങളാകണം. എവിടെ ചങ്ങലകൾ അവിടെ കൂടങ്ങളായി വാ. ഹേമന്ത്, എന്നിട്ട് എല്ലാവരും ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്തോ. എല്ലാവരും ഫ്ലാഷ് ഓൺ ചെയ്തോ മക്കളെ, എല്ലാവരും ഫ്ലാഷ് ഓൺ ചെയ്തോ. ഫോണുള്ളമാരൊക്കെ ഫ്ലാഷ് ഓൺ ചെയ്തോ. പിടിച്ചതെല്ലാം പുലിവാലിടാ. പുലിവാല് പിടിച്ചെന്നാണ് ഇപ്പൊ പറയണേ മക്കളെ. പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടമൃഗത്തിന്റെ തോലിടാ. അഴുക്കിൽ പിറന്നവരാണടാ, അഴിമുഖങ്ങൾ നീന്തുന്ന ആളിടാ. പകല് പറന്നങ്ങ് പോയടാ, ഇരവ് നമുക്കുള്ളതാണടാ. പദവി പണമൊന്നും വേണ്ടടാ, ഇത് ഉരുക്കു ഗുണമുള്ള തോളിടാ. കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും, കുടിച്ച കള്ളു കള്ളമൊന്നും, കുതന്ത്രതന്ത്ര മന്ത്രമൊന്നും, കുടിച്ച കള്ളു കള്ളമൊന്നും. ഹേമന്തേ, എൻ്റെ കൂടെ പിറക്കാതെ എൻ്റെ കൂടെ പിറന്ന എൻ്റെ പ്രിയജനങ്ങളെ, കുറെ സ്നേഹം നിങ്ങൾക്ക് എല്ലാവർക്കും, കുറെ സ്നേഹം. എൻ്റെ അവസാന പാട്ടാണ്, ഞാൻ പോവാണ്. അവസാന പാട്ടാണ്, എൻ്റെ അവസാന പാട്ടാണ്. ഇതേപോലൊരു വലിയ വേദിയിൽ, ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും 10,000-കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല. ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി. വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്തേ, എനിക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റുന്നതും എനിക്ക് ധൈര്യമായി വേദികളിൽ പാട്ട് പാടാൻ പറ്റുന്നതും നിങ്ങളുള്ള കാരണമാണ്. എനിക്ക് വാക്കുകൾ കൊണ്ട്, എനിക്കൊരു കവിത എഴുതിയാൽ പോലും തീരാത്തത്ര നന്ദിയുണ്ട് നിങ്ങളോട്. ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാൻ പറ്റില്ല, പോയിട്ട് വരാം. അപ്പോൾ പിന്നെ ഇവിടെ മുൻഭാഗത്ത് നിൽക്കുന്ന ആരും ഇറങ്ങേണ്ടതില്ല. ഏറ്റവും പിന്നിൽ നിന്നുള്ള ആളുകൾ പോയതിനു ശേഷം മാത്രമാണ് മുൻനിരയിലുള്ള ആളുകൾ ഇറങ്ങാൻ പാടുള്ളൂ എന്നറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വേടൻ ഇടുക്കിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.